ഇന്ന് എന്ത് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിലേക്ക് ദൈവം ഒരാൾ വരുന്നത് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. ഒന്ന് നോക്കിയാലും നമ്മളത് മേടിച്ചു, നമുക്കിത് കറക്റ്റായിട്ട് നല്ല ഷേപ്പിലൊക്കെ ഫിഷ് കട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ചേട്ടൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ആവോലി ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, തക്കാളി, കരിവേപ്പിൻ്റെ ഇല, ചപ്പ്, ചെറുനാരങ്ങ, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഞാനൊരു ഒന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള മുളക്, മഞ്ഞൾ, ഉപ്പെല്ലാം കൂടി ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ഹാഫ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ ഫിഷായിട്ട് നമുക്ക് മസാല തേച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാ ഫിഷും നന്നായിട്ട് മസാല തേച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ മസാല ഞാൻ വേറൊരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻസ്, ആവോലി ബിരിയാണി ഇഷ്ടമുള്ളവരൊക്കെ കമൻസ് ചെയ്യണം. പിന്നെ ആവോലി ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫിഷ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആവോലി ഫിഷ് ബിരിയാണി തന്നെയാണ്. ഞാൻ പ്രതീക്ഷയിലും കൂടുതൽ എനിക്ക് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കഴിച്ചതിന് ശേഷമാണല്ലോ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫീഡ്ബാക്ക് അറിയിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഞാനിത് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പേസ്റ്റ് ആയിട്ടില്ല, കാരണം നമ്മുടെ മിക്സി എന്നൊക്കെ പറയുമ്പം തട്ടിക്കൂട്ട് മിക്സിയാണ്. അതുകൊണ്ടാണ് എൻ്റെതെല്ലാം ഞാൻ ഒരാളത്തുനിന്ന് മേടിച്ച് ചെയ്തതാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് താളിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് രണ്ടാമത്തെ സെറ്റും കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ മസാല ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് ഞാൻ എല്ലാ ബിരിയാണിയിലും മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. ഞാൻ ഇതിലും അതുപോലെ തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഞാനിതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ച് വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിലേക്കുള്ള റൈസ് ആണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ദാ റൈസ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ 1 കപ്പ് റൈസാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിൽ ഐക്കാർട്ടിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ വെറുതെ ലോങ് ആക്കണ്ടല്ലോ. അതുകൊണ്ട് ജസ്റ്റ് റൈസ് വെക്കുന്ന വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ കാണിച്ചു എന്നുള്ളൂ. നമ്മുടെ വീഡിയോ ഞാൻ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഇൻഷാല്ലാ ആ വീഡിയോ ഒന്ന് എല്ലാവരും വാച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മസാല പൊരിച്ച് വെച്ച നമ്മുടെ ഫിഷിൻ്റെ കുറച്ച് ഓയിലും ഒരു മസാല ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോട്ട് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ അതിന് ബിരിയാണി പോട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മസാല ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫിഷ് ഇങ്ങനെ ഇതുപോലെ നന്നായി സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നല്ല സോഫ്റ്റ് മെല്ല ചെയ്യണം, കാരണം ഫിഷൊന്നും നമ്മളിത് പൊടിഞ്ഞു പോകരുത്. അതുകൊണ്ട് നല്ല ക്ഷമ എടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഒന്ന് സെറ്റായതിന് ശേഷം നമ്മുടെ ബിരിയാണി റൈസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഉപയോഗിച്ചത് ചെറിയ റൈസാണ് കേട്ടോ. പിന്നെ ഡെക്കറേഷൻ, മല്ലിയില, നമ്മൾ പൊരിച്ച ഉള്ളി, പിന്നെ കുറച്ച് ഓയിലും കൂടി ഞാൻ ഈ ഫ്രൈ ചെയ്ത ഉള്ളിയുടെ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിലും കൂടി, പിന്നെ കുറച്ചൊരു നുള്ള ഗരം മസാലയും കൂടി ജസ്റ്റ് ഒന്ന് മുകളിൽ കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ദമ്മിട്ടിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് ഇതാ
ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ഫിഷ് മസാല വേറാക്കി, റൈസ് വേറാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ആവോലി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു മസാല തയ്യാറാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.